വെൽക്കം ടു ഒമേസ് മീഡിയ. ഒമേസ് മീഡിയ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുന്നത് നമ്മുടെ സ്വന്തം ആതിരപ്പള്ളിയാണ്. ആതിരപ്പള്ളി ഈ മഴക്കാലത്ത് അതിൻ്റെ ഒരു ഏറ്റവും വശ്യതയാർന്നൊരു രൂപത്തിലാണ് നിൽക്കുന്നത്. നമുക്ക് പ്രകൃതിയുടെ ആ മനോഹരമായ കാഴ്ച ഒന്ന് കണ്ടു നോക്കാം. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏക്കറുകൾ വ്യാപിച്ചു കിടക്കുന്ന പാം ട്രീ ഫോറസ്റ്റിന് നടുവിലൂടെയാണ്. പാം ഓയിൽ നമുക്ക് ഏവർക്കും സുപരിചിതമാണ്. എന്നാൽ അത്രത്തോളം പരിചിതമല്ല പാം ട്രീകളും പാം ഫോറസ്റ്റും. ആതിരപ്പള്ളി യാത്ര നമുക്ക് പാം ട്രീ എസ്റ്റേറ്റിന് നടുവിലൂടെ ആകുമ്പോൾ കുറച്ചുകൂടെ എൻജോയബിൾ ആക്കാം. തൃശ്ശൂർ ജില്ലയിലെ ആതിരപ്പള്ളി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ മനോഹരമായ വെള്ളച്ചാട്ടം 24 മീറ്റർ ഉയരത്തിൽ നിന്നാണ് താഴേക്ക് പതിക്കുന്നത്. ഈ നീർച്ചാലുകൾ ഒഴുകിയെത്തുന്നതാവട്ടെ നമ്മുടെ സ്വന്തം ചാലക്കുടി പുഴയിലേക്കാണ്. വേനൽക്കാലത്താണ് ആതിരപ്പള്ളിയിൽ ധാരാളം സഞ്ചാരികൾ എത്തുന്നത്. എന്നാൽ ആതിരപ്പള്ളിയുടെ സൗന്ദര്യം അതിൻ്റെ ഏറ്റവും പീക്ക് വ്യൂവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ആ സൗന്ദര്യത്തിൽ, പ്രകൃതിയുടെ സൗന്ദര്യത്തിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നത് മഴക്കാലത്താണ്. ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും വെള്ളത്തിൽ കളിക്കാം, കുളിക്കാം. സഞ്ചാരികളുടെ സുരക്ഷയെ കണക്കിലെടുത്തുകൊണ്ട് വെള്ളത്തിലിറങ്ങാനും കളിക്കാനുമൊക്കെ പ്രത്യേകം ഏരിയ തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. സുരക്ഷാ ഗാർഡുകളും സഞ്ചാരികളുടെ സഹായത്തിനായുണ്ട്. സ്ത്രീകൾക്ക് വസ്ത്രം മാറാനുള്ള സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തട്ടുതട്ടുകളായി ഒഴുകി വരുന്നത് കൊണ്ട് തന്നെ നീരൊഴുക്ക് കുറവാണ്, അധികം ആഴവുമില്ല. കുട്ടികൾക്ക് സുഖമായി ഇറങ്ങി കളിക്കാവുന്നതാണ്. ഇവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും, എല്ലാവരും മഴക്കാലത്തെ ആഘോഷമാക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. താങ്ക്